أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله تعالى وبركاته. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മലയാളം ഇസ്ലാമിക് കോഴ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ദീഖ് മന്നാനി. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന അറിവ്, വീട്ടിൽ ബറക്കത്ത് ലഭിക്കാതിരിക്കാൻ കാരണമാകുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ്. നാം വീട്ടിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി ഒരുപാട് സൂറകളും ആയത്തുകളും ഒക്കെ ഓതാറുണ്ട്. ഒരുപാട് ദുആകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും വീട്ടിൽ ബറക്കത്തുണ്ടാകുന്നില്ലല്ലോ ഉസ്താദേ എന്ന് പല സഹോദരിമാരും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചതിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴേ പലരും പറയാറുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ, എന്നിട്ടും വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തും ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണങ്ങളാണ് ഇന്ന് മലയാളം ഇസ്ലാമിക് കോഴ്സിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ കേട്ടതിന് ശേഷം അതെല്ലാം ഉപേക്ഷിക്കുക. ഒന്നാമത്തെ കാര്യം, വീട്ടിൽ ബറക്കത്തുണ്ടാകാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സലാം പറയാതെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഒന്ന്, അസ്സലാമു അലൈക്കും എന്ന് മകൻ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മയോടും ഭർത്താവ് ഭാര്യയോടും, ഭാര്യ തിരിച്ച് ഭർത്താവിനോടും, ഉമ്മ മകനോടും, വാപ്പ മകനോടും, മകൻ വാപ്പയോടും ഒക്കെ സലാം പറയൽ അനുവദനീയമായവരോട് സലാം പറയണം. സലാം കൊണ്ട് തുടങ്ങി മാത്രമേ വീട്ടിലേക്ക് പ്രവേശിക്കാവൂ. രണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ വീട്ടിലേക്ക് കടക്കാവൂ. വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മി ചൊല്ലാതെ കടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ബിസ്മി കൊണ്ട് തുടങ്ങാത്ത എല്ലാ കാര്യവും അത് ബറക്കത്ത് കെട്ടതാണെന്ന് നബീന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതും ഒരു കാര്യമാണ്. ആ കാര്യം നാം ചെയ്യുമ്പോൾ, വീട്ടിലേക്ക് നാം കടന്നു വരുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് മാത്രമേ വീട്ടിലേക്ക് കടന്നു വരാൻ പാടുള്ളൂ. മറ്റൊന്ന്, വീട്ടിൽ ബറക്കത്തുണ്ടാകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണത്തിൽപ്പെട്ടതാണ്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് ചൊല്ലാത്തത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് നാം തവക്കുല് ചെയ്തിട്ട് വേണം വരാൻ. കാരണം തവക്കുല് ചെയ്യാതെ ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അയാൾക്ക് പല പല മുസീബത്തും ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ബാധിച്ചാൽ ആ വ്യക്തിയാണല്ലോ വീട്ടിലേക്ക് വീണ്ടും കടന്നു വരുന്നത്, അത് മറ്റുള്ളവരും കൂടെ ബാധിക്കും. ഉദാഹരണത്തിന്, പുറത്തേക്ക് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ചൊല്ലാതെ പോയ ഒരാൾ, അയാൾക്ക് കോവിഡ് ബാധിച്ചെന്ന് വിചാരിക്കുക. കോവിഡിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അങ്ങനെ ഇതും കൂടി ചെല്ലാതിരിക്കുമ്പോൾ അള്ളാഹു താല ആ കാരണം ഉണ്ടാക്കുകയും ചിലപ്പോൾ ഒന്ന് മാസ്ക് ഒന്ന് അല്പം താഴ്ത്തി വെക്കാൻ തോന്നിപ്പിക്കുകയും അങ്ങനെ താഴ്ത്തി വെക്കുകയും വൈറസ് പകരുകയും ചെയ്യും. അങ്ങനെ ഇയാൾ പുറത്തുനിന്ന് പുറത്തു പോയി ആ ആൾ അകത്തേക്ക് വരുന്ന സമയത്ത് അയാളുടെ വീട്ടിലുള്ളവർക്ക് ഈ അസുഖം ഉണ്ടാകും. അപ്പോൾ അത് ബറക്കത്ത് കേടായി വരുന്ന ഒരു കാരണമാണല്ലോ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോഴും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. മറ്റൊരു കാര്യം, ഭക്ഷണത്തെ അനാദരിക്കുക എന്നുള്ളതാണ്. വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സുപ്രയിൽ നിന്ന് ഭക്ഷണം താഴേക്ക് വീണാൽ അത് ശുദ്ധിയുള്ള സ്ഥലത്താണ് വീണതെങ്കിൽ അത് എടുത്ത് കഴുകി കഴിക്കാം. ഭക്ഷണത്തെ നിസ്സാരപ്പെടുത്തുന്ന കാര്യങ്ങൾ വീട്ടിൽ ചെയ്താൽ വീട്ടിൽ ബറക്കത്തുണ്ടാവുകയില്ല എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. അതും വളരെയേറെ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഒത്തൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. എല്ലാവരും സിംഗിളായിട്ട് കഴിക്കുക. ഒരാൾ വരുന്നൊരു സമയം, ആ സമയത്ത് ഒരാൾ കഴിച്ചു, മറ്റൊരാൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരുന്നു, അയാൾ കഴിക്കുന്നു. പറ്റുമെങ്കിൽ, ഇങ്ങനെ ഓരോരുത്തരുടെയും ജോലി വ്യത്യസ്തമായതുകൊണ്ട് പല സമയങ്ങളായിപ്പോയാൽ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഒരു സമയം പാലിച്ചുകൊണ്ട് സമയക്രമത്തിൽ ഭക്ഷണം കഴിക്കാൻ ഒത്തൊരുമിച്ചിരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അതിലും വീട്ടിൽ ബറക്കത്തുണ്ട്. ബറക്കത്തുള്ള ഏതൊരു കാര്യവും നാം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് ബറക്കത്ത് കേടായി വരും എന്നുള്ള കാര്യം സാഹചര്യം ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്കുക. മറ്റൊന്ന്, രണ്ട് കൈയും കഴുകാതെ ഭക്ഷണം കഴിക്കുന്ന വീടുകളിൽ ബറക്കത്ത് കേടുണ്ടാവും. കാരണം ഒരു കൈ മാത്രമേ എല്ലാവരും കഴിക്കാറുള്ളൂ. കാരണം കഴിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് ഈ വലത് കൈ ആയതുകൊണ്ട് വലത് കൈ മാത്രം കഴുകണമെന്നുള്ള ഒരു തെറ്റായ ഒരു കാര്യമാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അതല്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രണ്ട് കൈയും കഴിക്കുക, രണ്ട് കൈയും കൂടി കഴുകി കഴിക്കുക എന്നുള്ളതാണ്.
മറ്റൊന്ന്, പല വീടുകളിലും ബർക്കത്ത് കേടുണ്ടാകാനുള്ള കാരണം പല മാതാപിതാക്കളെയും മക്കൾ സ്നേഹത്തോടുകൂടി പേര് വിളിച്ച് അഭിസംബോധന ചെയ്യാറുണ്ട്. ഇതും ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് മഹാന്മാർ പറയുന്നു. അതുപോലെ വീട്ടിൽ ബർക്കത്ത് കേടുണ്ടാക്കുമെന്ന് മഹാന്മാർ പറയുന്നു. ഉമ്മയെ പേര് വിളിച്ചിട്ട് തമാശയ്ക്ക് സ്നേഹം കൂടുമ്പോൾ ചില മക്കൾ മാതാപിതാക്കളുടെ പേര് വിളിച്ച് സംസാരിക്കാറുണ്ട്. സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്. ഉമ്മമാരും ഉപ്പമാരും മക്കളെ കൊഞ്ചിക്കുന്നത് പോലെ കൊഞ്ചിലിൻ്റെ മറ്റൊരു വെർഷനാണ് മക്കൾ മാതാപിതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത്. അതും നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാതിരിക്കാനുള്ള കാരണമാണ്. മറ്റൊന്ന്, മാതാപിതാക്കളെ വിഷമിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവരോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ വിഷമിപ്പിക്കുന്നില്ല, ഞാൻ അവരോട് സംസാരിക്കുന്നുണ്ട് എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയല്ല, മാതാപിതാക്കളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള വീടുകളിൽ ഒരു അനുഗ്രഹങ്ങളും ഉണ്ടാവുകയില്ല. ഇനി ആ വീട്ടിൽ എത്ര സൂറ പോകുന്നെങ്കിലും, എവൻ തഹജ്ജുദ് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവനാണെങ്കിലും, ഇനി എത്ര ഉസ്താദന്മാർക്ക് പൈസ കൊടുത്താലും, ഗൂഗിൾ പേ ചെയ്ത് സദഖകൾ കൊടുത്താലും, ദുആ ചെയ്യണ ഉസ്താദേ എന്ന് പറഞ്ഞ് എത്ര വലിയ തങ്ങന്മാരെ പോയി കണ്ടാലും, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന, മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുകളും അസ്വാരസ്യങ്ങളും സൃഷ്ടിക്കുന്ന മക്കളുടെ ഉപജീവനത്തിലും അവരുടെ വീട്ടിലും ബർക്കത്തുണ്ടാവുകയില്ല എന്ന് മഹാന്മാർ പറയുന്നു. ഈ പറഞ്ഞപ്പെട്ട കാര്യങ്ങളൊക്കെ ബർക്കത്ത് കേടുണ്ടാകാൻ കാരണമായ കാരണങ്ങളിൽ ചില കാരണങ്ങൾ മാത്രമാണ്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ അത് ഉപേക്ഷിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുകയും നമ്മുടെ ഭവനങ്ങളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.